യു എ ദേശീയ ദിനത്തോടനുബന്ധിച്ച് രാഷ്ട്രപിതാവിന് ആദരമർപ്പിച്ച് ഒരു കൂട്ടം ചിത്രകാരന്മാർ ദുബായിൽ ഒത്തുകൂടി ചിത്രരചന നടത്തിയാണ് ഇവർ രാഷ്ട്രപിതാവിന് ആദരം അർപ്പിച്ചത്. ഹോട്ടലായി രൂപാന്തരം പ്രാപിച്ച ആഡംബര കപ്പൽ ക്യൂൻ എലിസബത്ത് ടുവിന്റെ സമീപത്തൊത്തുകൂടിയാണ് യു എയിലെ ഒരുപറ്റം കലാകാരന്മാർ രാഷ്ട്രപിതാവ് ഷെയ്ഖ് സായിദ് ബിൻ സുൽത്താൻ അൽ നഹ്യാന് ആദരമർപ്പിച്ചത്. യു എയുടെ ദേശീയതയുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളാണ് ഓരോരുത്തരും തയ്യാറാക്കിയത്. യു എ പതാകയുടെ ചതുർവർണ്ണങ്ങൾ മാത്രം ഉപയോഗിച്ചായിരുന്നു ചിത്രരചന. യു എയിലെ 7 എമിറേറ്റുകളിൽ നിന്നുമായി 100 കലാകാരന്മാർ ചിത്രരചനയ്ക്കായി ക്യൂൻ എലിസബത്ത് ടുവിന് സമീപത്ത് ഒത്തുകൂടി. യു എ ദേശീയ ദിനത്തോടൊപ്പം സായുധ വർഷാചരണത്തിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇത്തരം ഒരു ഒത്തുചേരൽ. ഷെയ്ഖ് സായിദ് ലോകത്തിന് സമ്മാനിച്ച ആശയങ്ങളോടുള്ള ആദരവായിട്ട് കൂടിയാണ് ഇത്തരമൊരു പരിപാടി ഒരുക്കിയതെന്ന് സംഘാടക സാഹിറ മുത്തി പറഞ്ഞു. And why we select this? Because we want to give back to the father of the nation. And one of his vision was to connect people together and to have a strong message of tolerance and peace. വിവിധ രാജ്യക്കാരായ കലാകാരന്മാർ വ്യത്യസ്ത മാധ്യമങ്ങളിലാണ് ചിത്രരചന നടത്തിയത്. നിരവധി മലയാളികളും ചിത്രരചനയ്ക്കായി എത്തിയിരുന്നു. Every year we have such an event taking place with lots of other artists. ഒത്തിരി ആർട്ടിസ്റ്റ് ഫ്രം ഓൾ അറൌണ്ട് ദ വേൾഡ്, ലൈക്ക് യു നോ ഇറ്റ് ക്യാൻ ബി ഫ്രം ലെബ്നോൺ, സിറിയ, ഡൽഹി, ഇന്ത്യ, എവറിവെയർ. വി ഹാവ് സോ മെനി ആർട്ടിസ്റ്റ് ഫ്രം ഓൾ അറൌണ്ട് ദ വേൾഡ്. ഇറ്റ്സ് ലൈക്ക് എ ഗ്ലോബൽ ആർട്ട് പ്ലാറ്റ്ഫോംസ്. 5 സമയമാണ് ചിത്രരചനയ്ക്കായി സംഘാടകർ അനുവദിച്ചിരുന്നത്. 2011 മുതൽ ദേശീയ ദിനത്തോടനുബന്ധിച്ച് ദുബൈയിൽ ചിത്രകാരന്മാർ ഇത്തരത്തിൽ ഒത്തുകൂടുകയും ചിത്രരചന നടത്തുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് ഇവർ ഒരുക്കിയ ചിത്രങ്ങളുടെ പ്രദർശനവും വർണ്ണാഭമായ ദേശീയ ദിനാഘോഷ പരിപാടികളും ക്യൂൻ എലിസബത്ത് ടുവിൽ നടന്നു. NTV ദുബായ്.